ഷെഫീൽ ആരിഫ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടും നാടൻ റെസിപ്പിയാണ്. നാടൻ എന്ന് പറയുമ്പോൾ ഒരു ഫിഷാണ്. ഫിഷ് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. നാടൻ എന്ന് പറയാൻ കാരണം നമ്മളെ ഒരു നാടൻ ടേസ്റ്റിലാണ് ഈ ഒരു ഗ്രില്ലിൻ്റെ മസാല ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. ഗ്രില്ല് ചെയ്യുന്നത് പാനിലുമാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഫസ്റ്റ് മാരിനേഷന് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഒരു തണ്ട് കരിവേപ്പില, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 2 കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഇത് ചെറിയൊരു തക്കാളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, 2 വെളുത്തുള്ളി എടുത്തു. ഇതെല്ലാം മിക്സിയിൽ ഒരു സ്പൂണ് നമ്മളെ സുർക്ക ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരയുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം മിക്സിന്റെ ചെറിയ ജാർ ഒരു ഗ്രൈൻഡറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾ, പിന്നെ ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഫിഷ് മസാല. ഇത് ഓപ്ഷണൽ ആണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് ഫിഷ് മസാല ഞാൻ ആഡ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് നമ്മളെ ഗരം മസാല, ഒരു നുള്ള് ചേർക്കാൻ പാടുള്ള ഗരം മസാല. അപ്പൊ ഫിഷ് മസാല ഇല്ല എന്നുള്ളതെങ്കിൽ അതിന് പകരം കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതേ സ്പൂണിന്റെ അളവിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇത് നല്ല അരച്ച് നോക്കുക. തക്കാളിന്റെ നനവ് കൊണ്ടും ഈ വിനീഗറിനെ കൊണ്ടും അരിഞ്ഞു കിട്ടിയാൽ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് അരച്ച് കഴിഞ്ഞതിന് ശേഷം അതിന് ടേസ്റ്റ് ഒന്ന് നോക്കണം. ഉപ്പും പുളിയൊക്കെ പാകമാണോ, കുറവുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അധികം വെള്ളം ചേർക്കരുത്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മളെ മസാലക്ക്. അപ്പോൾ ഞാനിവിടെ ഹമൂറിൻ്റെ ഫിഷാണ് എടുത്തിരിക്കുന്നത്. ചെറുതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് പാകമായിട്ട് ഇതൊരു 3 ടീസ്പൂൺ മസാല ഉണ്ടാവും. ഞാൻ കുറച്ച് വെള്ളം കുറച്ച് സുർക്കയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ലേശം കുറവുണ്ട്. അപ്പോൾ ലേശം ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ട് ഇത് ഫിഷിൽ തേച്ച് പിടിപ്പിക്കാൻ പോകും. അപ്പോൾ ഞാൻ ഈ ഫിഷാണ് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ചെറിയ ഹമൂറാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ പറഞ്ഞാൽ ഇതുപോലെ ക്ലീൻ ചെയ്ത് സ്കിന്നോട് കൂടി വാങ്ങിക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ നടു ഓപ്പൺ ചെയ്ത് വാങ്ങാം. ഇതുപോലെ ഓപ്പൺ ആക്കി പറഞ്ഞാൽ അവർ കട്ട് ചെയ്തരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കും ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ ഒരു സൈഡിൽ ബോൺ ഉണ്ടാവും, ഒരു സൈഡിൽ ബോൺ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സ്ലിറ്റ് ഞാനിപ്പോൾ ഇട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ സ്ലിറ്റ് ഇട്ടതാണ്. അപ്പോൾ മസാല ഇവിടെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒലിവ് ഓയിലോ ഇത് നാടനായതുകൊണ്ട് വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫിഷിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. 2 സൈഡും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഫിഷിൻ്റെ മുകളിലൊക്കെ ഞാൻ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് തേച്ചതിൻ്റെ ശേഷം ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. എന്തായാലും ഫ്രിഡ്ജിൽ വെക്കണം, പുറത്ത് വെക്കരുത്. ചിക്കനൊക്കെ വെക്കുന്ന പോലെ നമ്മൾ ഫിഷ് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഷൊക്കെ പെട്ടെന്ന് കേട് വന്നു പോവും. അപ്പോൾ ഫ്രിഡ്ജിൽ താഴത്ത് ഒരു 2 മണിക്കൂർ ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കണം. ഇതുപോലെ തിരിച്ചു മറിച്ചും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇവിടെ ഇതുപോലെ ഞാൻ ചെറുതായിട്ട് വരഞ്ഞിട്ടുണ്ട്. ഒരു സൈഡ് ഇതുപോലെ ബോൺ ഉണ്ടാവും, ഒരു സൈഡ് ബോൺ ഉണ്ടാവില്ല. ഈ ബോൺ വേണമെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റും ചെയ്യാം. തലേൻ്റെ ഉള്ളിലൊക്കെ നല്ല തേച്ച് പിടിപ്പിക്കണം മസാല. നല്ലപോലെ തേച്ചതിന് ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് നല്ലപോലെ മസാലയൊക്കെ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിൽ താഴെ ഒരു 2 മണിക്കൂർ മാറ്റി വെക്കുക. അതിന് ശേഷം ഗ്രില്ല് ചെയ്ത് കാണിക്കാം. ഇത് വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ഓവനിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാം. അപ്പോൾ ഓവൻ ഇല്ലാത്തവർക്ക് എങ്ങനെ ഗ്രില്ല് ചെയ്യാമെന്ന് പാനിൽ കാണിക്കുകയാണ് ഞാൻ. ഗ്രിൽ പാനിലും ചെയ്യാം, നോർമൽ പാനിലും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഒരു ഗ്രിൽ പാനിലാണ്. അപ്പോൾ 2 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത ഫിഷ് ഇതാ. അപ്പോൾ അത് ഗ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്രിൽ പാനാണ് എടുത്തിരിക്കുന്നത്. സാധാ പാനിൽ ഗ്രിൽ ചെയ്യാം, ഓവനിൽ ഗ്രിൽ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ, വളരെ കുറച്ച് ഓയിൽ, ഒലിവ് ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പം ഫിഷ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഫിഷ് വെച്ചു. അപ്പോൾ അതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഫിഷ് ഒരു ഭാഗം നല്ല ഗ്രില്ലായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ട, ഇത് ഡബിൾ സൈഡ് ഗ്രിൽ പാനാണ്. അപ്പോൾ നേരെ ഒന്ന് തിരിച്ചാൽ മതി. തിരിച്ചതിന് ശേഷം കാണിക്കാം. അപ്പോൾ അതാ പാൻ ഞാൻ ഇതൊന്ന് മറിച്ചു കൊടുത്തു കണ്ടോ. അപ്പോൾ നേരെ ഇങ്ങനെ കറക്റ്റായിട്ട് വന്നു. പക്ഷേ നമ്മൾ ചട്ടകം കൊണ്ടൊക്കെ മറിക്കുന്ന സമയത്ത് ആ എന്താ പറയുക, ഫിഷ് പിന്നെ ആകെ ഇതായി പോവും. ഇത് ഫിഷ് എന്ന് പറഞ്ഞാൽ പൊതുവേ ചിക്കൻ്റെ അത്ര കുക്കിംഗ് ടൈം ഉണ്ടാവില്ല, പെട്ടെന്ന് കുക്കാവും. അപ്പോൾ ഈ ഒരു സൈഡും കൂടി കുക്കായാൽ നമുക്കിത് എടുക്കാം. അപ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മറ്റേ സൈഡ് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി മറിച്ചിട്ടതിന് ശേഷം ഈ സൈഡും കൂടി ഒന്ന് ഡാർക്ക് കളറാക്കിയതിന് ശേഷം ഓഫ് ചെയ്യും. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഈ സൈഡും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ള ഒരു ഫിഷ് ഗ്രില്ല് റെസിപ്പിയാണ്. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.